ഹായ് ഫ്രണ്ട്സ്, ചിലൂസ് കുക്ക് ആൻഡ് ക്രാഫ്റ്റിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട മൈസൂർ പാക്കാണ്. സാധാരണക്കാർക്കൊക്കെ അഫോർഡബിളായി, അധികം എണ്ണയും നെയ്യൊന്നും ചേർക്കാതെ, എന്നാൽ നമുക്ക് ആ ബേക്കറിയിലെ അതേ ടെക്സ്ചറിലും അതേ ടേസ്റ്റിലും നല്ല അടിപൊളി ഒരു മൈസൂർ പാക്ക് തയ്യാറാക്കിയാലോ. മൈസൂർ പാക്ക് തയ്യാറാക്കുന്നതിനായി ആദ്യം ഞാൻ ഒരു കപ്പ് കടലമാവ് എടുത്തുകയാണ്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഒരു അരിപ്പേരിട്ടിട്ട് ഇതും ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടിക്ക് ഇഷ്ടമുള്ളത് ചേർത്താൽ മതി, അല്ലെങ്കിൽ ഫുഡ് കളർ, മഞ്ഞ ഫുഡ് കളർ യൂസ് ചെയ്യുകയോ. നമ്മുടെ മൈസൂർ പാക്കിന് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർത്ത് നന്നായിട്ട് ഒന്ന് അരിച്ചെടുക്കുക. കടലമാവ് നമ്മൾ മേടിക്കുമ്പോൾ നിറച്ച് കട്ടയുണ്ടാവും, അപ്പോൾ ഈ കട്ടയൊന്നും ഇല്ലാണ്ട് നല്ല സോഫ്റ്റ് പൊടി കിട്ടാൻ വേണ്ടി നമുക്ക് നന്നായിട്ട് ഒന്ന് അരിച്ചെടുക്കാനുണ്ട്. നമ്മൾ കടലമാവൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് അരിച്ചെടുത്തു. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യും. ഇത്ര നേരം ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നന്നായി അരിച്ചെടുത്തേക്കുവാണ്. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. നമ്മളീ കടലമാവ് വറുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും ഇടരുത്, ലോ ടു മീഡിയം ഫ്ലെയിമിലിടാട്ടാ. അത് കൂട്ടിയും കുറച്ചും കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് നല്ല മണം വരണ വരെ നമുക്കത് വറുത്തെടുക്കാം. എന്നാൽ കരിഞ്ഞു പോയരുത്, ഒരു 10 മിനിറ്റ് ചെറിയ തീരിട്ട് വറുത്തെടുത്ത നല്ല മണവും വരും. നല്ല ഒരുത്തിനും കൂടെ കളർ ചെറിയതായി ചേഞ്ചായി നല്ലൊരു മണം വരും. അതാണ് ഇത് വറുത്തെടുത്ത് തരുന്ന ഭാഗം. നന്നായി വറുക്കാണ്ട് കടലമാവ് എടുത്താൽ പച്ചച്ചോവ് എടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ കടലമാവ് നല്ല മണം വരണം വരെ വറുത്തെടുക്കാം. കടലമാവ് നന്നായി വറുത്തെടുത്ത് നല്ല മണം വന്നു തുടങ്ങി നമുക്ക് ഇതങ്ങ് മാറ്റി വയ്ക്കും. നമ്മൾ ഇനി വേറൊരു പാത്രം വെച്ചേക്കോട്ടാ. അതിൽ നേരത്തെ കടലമാവ് അളന്നെടുത്ത അതേ പാത്രത്തിൽ ഇപ്പോൾ 1 കപ്പ് കടലമാവ്, 3/4 കപ്പ് പഞ്ചസാര നമ്മൾ ചേർത്ത് കൊടുക്കണം. നല്ല മധുരം വേണമെങ്കിൽ 1 കപ്പ് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ അത്രയ്ക്കൊക്കെ മധുരം ഒന്നും ഇഷ്ടമില്ലാത്തത് നമ്മൾ 3/4 കപ്പാണ് ചേർക്കണേ. നല്ല കട്ടി മധുരം വേണമെങ്കിൽ 1 കപ്പ് തന്നെ ചേർക്കണം. ഇപ്പം അതേ അളവിൽ തന്നെ ഗ്ലാസ്സിൽ അതേ അളവ് പഞ്ചസാരയിൽ അതേ അളവ് വെള്ളം, 3/4 കപ്പ് വെള്ളവും ചേർത്ത് നമുക്ക് ഈ പഞ്ചസാര 1 നൂൽ പരുവത്തിലാക്കാം. അപ്പോൾ അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നന്നായി കൂട്ടിയിട്ട് തിളപ്പിച്ച് ഒരു 1 സ്ട്രിങ് പരുവം, അങ്ങനെ തൊട്ട് ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ഒറ്റ നൂലാവണ പോലെ നമുക്കത് അലിയിപ്പിച്ചെടുക്കാം. നമ്മൾ 3/4 കപ്പ് പഞ്ചസാര തന്നെ എടുത്തു കേട്ടോ. അതേ 3/4 കപ്പ് തന്നെ വെള്ളം, 1 കപ്പ് പഞ്ചസാര എടുക്കുന്നവർക്ക് 1 കപ്പ് വെള്ളം ചേർക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്കിത് 1 നൂൽ പരുവാവണവരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ പഞ്ചസാരപ്പാനി ഏകദേശം 1 സ്ട്രിങ് പരുവായി. നമുക്ക് 1 സ്ട്രിങ് പരുവ് എങ്ങനെയാണെന്ന് നോക്കാം. എല്ലാവർക്കും അറിയാവുന്ന, എന്നാലും തുടക്കക്കാർക്ക് വേണ്ടി ഒന്ന് കാണിക്കുക കേട്ടോ. നല്ല ചൂടാണ്, നൂതിയിട്ട് ഇങ്ങനെ 2 നൂ കാണിക്കുമ്പോൾ 1 നൂല് അതിനിടയ്ക്ക് വരുന്നതാണ് ഈ 1 സ്ട്രിങ് പരുവ. നമ്മുടെ പഞ്ചസാര ഇപ്പോൾ 1 നൂൽ പാകമായി കിടക്കുകയാണല്ലോ, കണ്ടോ നല്ല പതഞ്ഞിരിക്കുക. ഞാൻ 1 നൂൽ പാകാവേണ്ട ഭാഗം നിങ്ങളെ കാണിച്ചു തന്നു. നമുക്ക് ഇതിനകത്തേക്ക് 50 ഗ്രാം നെയ്യ് ചേർക്കണം. ഞാൻ നെയ്യ് നല്ലോണം ഫ്രീസ് ചെയ്ത് വെച്ചേക്കാം, പെട്ടെന്ന് എടുക്കാൻ എളുപ്പത്തിന് കേട്ടോ. 50 ഗ്രാം ചേർക്കാം. പിന്നെ അതിൻ്റെ കൂടെ 1/4 കപ്പ് നമ്മൾ ആ കടലമാവ് എടുത്തില്ല, ആ അളവിന് തന്നെ 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ. നമ്മൾ വെളിച്ചെണ്ണയോ ഒലിവ് ഓയിലൊന്നും എടുക്കരുത്, മണമില്ലാത്ത ഏതെങ്കിലും ഒരു ഓയിൽ നമ്മൾ യൂസ് ചെയ്യാൻ. അപ്പോൾ സൺഫ്ലവർ ഓയിൽ 1/4 കപ്പ് നമ്മൾ നേരത്തെ എടുത്തില്ല, അതിൽ തന്നെ 1/4 കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ നെയ്യും ഓയിലും പഞ്ചസാരയും എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തു. ഇനി ഇതിനകത്തേക്ക് നമുക്കൊന്ന് വറുത്ത് മാറ്റി വെച്ചാൽ കടലമാവ് ചേർത്ത് കൊടുക്കാം. കുറച്ചീശെ കുറച്ചീശെ ചേർക്കണേ. ശരി, നന്നായി ഇളക്കിക്കോളൂ കേട്ടോ. കുറച്ചീശെ ഇങ്ങനെ കട്ട കെട്ടാണ്ട് ചേർത്ത് കൊടുക്കണം, ഒന്നിച്ചങ്ങ് ചേർത്ത് കൊടുക്കരുത്, നന്നായി മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. നമ്മുടെ മൈസൂർ പാക്ക് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഏകദേശം നമ്മളിങ്ങനെ ഇളക്കുക, ഒരു 5 മിനിറ്റ് കണ്ടിന്യൂസ് ഇളക്കിയാൽ മതി. നമുക്ക് ബേക്കിംഗ് സോഡ, ചിലവരൊക്കെ ബേക്കിംഗ് സോഡൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്, അതൊന്നും വേണ്ട, അതില്ലാണ്ട് തന്നെ കറക്റ്റ് സ്ട്രക്ചർ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ 5 മിനിറ്റ് നന്നായി ഇളക്കി കണ്ടോ. ഇതിങ്ങനെ നല്ല നെയ്യുള്ള ഇങ്ങനെ ഓടി നടക്കണ പാകമാണ്. നമുക്കിനി ഒരു നെയ്യ് തടവിയ പാത്രത്തിലേക്ക് ഇത് സെറ്റാകാൻ വയ്ക്കാം. നമ്മളിപ്പോൾ ഒരു പാത്രം ഗ്രീസ് ചെയ്തെടുത്തേക്കുവാണ്. നല്ല സ്ക്വയർ പാത്രമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു ടിഫിൻ ബോക്സാണ് എടുക്കണത്. ടിഫിൻ ബോക്സ് ഇല്ലാത്ത വീടുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും സ്ക്വയർ ടിഫിൻ ബോക്സ് എടുത്താൽ നല്ലതാണ്. അപ്പോൾ അതിൽ കുറച്ച് നെയ്യ് തടവി എടുക്കണം. എന്നുവെച്ചാൽ പെട്ടെന്ന് പറ്റി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ചൂടോടെ തന്നെ പെട്ടെന്ന് നമ്മളതൊക്കെ തയ്യാറാക്കി വെച്ചേക്കണം കേട്ടോ, മുന്നേ തന്നെ ചൂടോടെ തന്നെ പെട്ടെന്ന് അതിലേക്ക് പകർത്തണം. അല്ലെങ്കിൽ കട്ട പിടിച്ച് പോവും. അതുപോലെ തന്നെ വേഗം ഒരു സ്പൂണോ ഫോർക്കോ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് ഷേപ്പാക്കി എടുക്കണം. നമുക്ക് ആ ഷേപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തണുത്ത് കഴിഞ്ഞാൽ ഷേപ്പ് കിട്ടില്ല. അപ്പോൾ നമ്മൾ ഷേപ്പാക്കി ഒരു 5 മിനിറ്റ് തണുക്കാനായിട്ട് വെക്കണം. അപ്പോൾ നമ്മുടെ മൈസൂർ പാക്ക് കുറച്ച് ചൂടാറി, നമുക്ക് ഈ സമയം തന്നെ കട്ട് ചെയ്ത് വെക്കണം. നമുക്ക് ഇഷ്ടമുള്ള സ്ലൈസ് ഷേപ്പിൽ കട്ട് ചെയ്യാം കേട്ടോ. അധികം തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ചെറിയ നൈസായിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് കട്ട് ചെയ്ത് വെക്കാം. നമ്മുടെ മൈസൂർ പാക്ക് എല്ലാം നന്നായി കട്ട് ചെയ്തു, ചെറിയ ചെറിയ പീസസ് ആക്കി അതേ ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പം
അപ്പോൾ നമ്മൾ ഇത് പാത്രത്തിലേക്ക് പകർത്തി, നമ്മൾ ടിഫിൻ ബോക്സോ ഏത് ഷേപ്പിൽ പകർത്തണോ അതിൽ പകർത്തി, അപ്പം തന്നെ 2 മിനിറ്റിനുള്ളിൽ തന്നെ ഒന്ന് സെറ്റായി 2 മിനിറ്റിനുള്ളിൽ തന്നെ കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കണം. പക്ഷെ കൂടുതൽ തണുത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾക്ക് അതാ പറ്റിയത്, കുറച്ച് വൈകി പോയി. അപ്പോൾ കണ്ടോ ഇത്തിരി ചിത്തേച്ച് പുടിഞ്ഞ പോലെ. അപ്പോൾ ആ ചൂടോടെ തന്നെ കട്ട് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഒരു 10-15 മിനിറ്റ് നന്നായി തണുത്ത് കഴിഞ്ഞാൽ ഈ പ്ലേറ്റിൽ നിന്ന് മാറ്റാം. ഇപ്പം നമ്മൾ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള മൈസൂർ പാക്ക് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നമുക്കിപ്പോൾ സൈഡ് ചരിച്ച് നോക്കുമ്പോൾ പറയാം നല്ല ബ്രൗണിഷ് നിറം സെൻറ്ററിൽ വരുന്നത്, അതാണ് അതിൻ്റെ കറക്റ്റ് കളറും അതിൻ്റെ ടെക്സ്ചർ നല്ല ഹോൾസോടു കൂടി നല്ല ബേക്കറി സ്റ്റൈൽ സ്ട്രക്ചറിൽ റെഡി ആയിരിക്കുകയാണ്. കുറച്ചും കൂടെ നെയ്യും എണ്ണയും കൂടെ കയറ്റി ഒഴിച്ചാൽ കുറച്ചും കൂടെ ഒരു മയ ഉണ്ടാവും, എന്നാലും നമ്മൾ ഒഴിച്ച അളവിലൊഴിച്ചാൽ നല്ല ടേസ്റ്റ് തന്നെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, ട്രൈ ചെയ്തൊരു ഫീഡ്ബാക്കിലേക്ക് മറക്കല്ലേ. ഓക്കെ, ബൈ.